വാട്ട്സ്ആപ്പ് ഗൈസ് ആൻഡ് വെൽക്കം ബാക്ക് ടു മൈ ന്യൂ വീഡിയോ. അങ്ങനെ ഇന്ന് ഞങ്ങൾ പോകുന്ന സ്ഥലമാണ് ധനോൾട്ടി. സോ ദെഹ്റാദൂനിന്ന് ഐ ഗെസ് ഇറ്റ്സ് ലൈക്ക് 32 കിലോമീറ്റേഴ്സ്. ആൻഡ് ഇപ്പം ഒരു 3-4 കിലോമീറ്റർ കവർ ചെയ്തോളൂ. ഇപ്പം ജസ്റ്റ് ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് നിർത്തിയതായിരുന്നു. കിഡു ക്ലൈമറ്റ്, കിഡു വ്യൂ, എല്ലാം സ്മൂത്താണ്, ഒരു കുഴപ്പമില്ല. ഇവിടെ റോഡൊക്കെ ആണെങ്കിലും നൈസ് കണ്ടീഷനില്ല, നമുക്ക് അത്ര കുണ്ടും കുഴിയൊന്നുമില്ല. ഇങ്ങനത്തെ ഒരു ഏരിയ ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ സാധാരണ പ്രതീക്ഷിക്കുന്ന കുറേ കുഴിയൊക്കെ കിട്ടുന്നു, പക്ഷെ അതൊന്നുമില്ല. റോഡ് എന്തായാലും പൊളിച്ച്. പിന്നെ ബാക്കി അശോക് ബ്രോ ഒക്കെ അതെ അവർ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. പിന്നെ സുജിത് ബ്രോൻ്റെ FC എടുത്തിട്ടില്ല, ഞങ്ങൾ 3 ബൈക്കിലായിട്ടാണ് പോകുന്നത്. അത്ര ഏരിയ ഉള്ളായിരുന്നു തോന്നുന്നു, ടാർ ചെയ്തിരുന്നത്. ഇത് ഗ്രാമത്തിൻ്റെ ഒക്കെ അകത്തുനിന്നാണ് പോകുന്നതെന്ന് തോന്നുന്നു. ആൾക്കാരൊക്കെ വഴിയിൽ അങ്ങനെ ഇരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഏതോ ഒരു വില്ലേജിൻ്റെ അകത്തു നിന്നാണ് പോകുന്നത്. കാരണം ഇവിടുത്തെ നമുക്ക് ഇവിടെ വീടും ഈ ഏരിയ ഒക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഏതാണ് സ്ഥലം. ഈ എക്സ്പൾസ് ഹിമാലയനൊക്കെ ഇങ്ങനത്തെ സ്ഥലത്തൂടെ എന്താ സുഖമായിട്ട് കയറി പോകുന്നത്, കൈ പോലും കൊടുക്കണ്ട, ചുമ്മാ കയറി പോകും. പക്ഷെ അതേപോലെ അശോക് ഡ്യൂക്ക് ആയതുകൊണ്ട് എല്ലാം ഒന്ന് നോക്കിയും കണ്ടു വേണം എടുക്കാൻ. പിന്നെ അതിനകത്ത് കുറേ ഗിയർ ഷിഫ്റ്റിങ്സ് ഉണ്ട്. എന്താ വെച്ചാൽ ഇങ്ങനെ ഫസ്റ്റ് സെക്കൻഡ് ഇങ്ങനെ അപ്പ് ഡൗൺ ആക്കിക്കൊണ്ടിരിക്കണം, ആ കറക്റ്റ് പേസ് കീപ്പ് ചെയ്യാനായിട്ട്. ഫ്രണ്ട് പോകാനായിട്ട് ഇങ്ങനത്തെ ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരു ഇൻ്റർകോം ഉണ്ട്, പൊളിയാണ്. കാരണം ഈ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്സ് വരത്തില്ല. ഐ മീൻ ഇതിപ്പോൾ നമുക്ക് ഒരാൾ നാവിഗേറ്റ് ചെയ്യുക, പിന്നെ എന്തെങ്കിലും ഡൗട്ടോ അല്ല എന്തെങ്കിലും എമർജൻസി ഇൻ കേസ് വിശക്കുവാണെങ്കിൽ പോലും ഒരാൾക്ക് വണ്ടി നിർത്തണം, അങ്ങനെ കുറേ സീനൊക്കെ ഉണ്ട്. ഇൻ്റർകോം ഉണ്ടല്ലേ, പൊളിയാണ്. ധനോൾട്ടി 70 കിലോമീറ്റേഴ്സോ, ചമ്പ 83 ഇതിങ്ങനെ 70 കിലോമീറ്റേഴ്സ് കാണിക്കുന്നത്. സോ ഗൈസ്, ഇപ്പോൾ ചെറിയൊരു സംഭവം ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന വഴി കറക്റ്റാണ്, അവിടെ നേരെ പോകണം. 70 കിലോമീറ്റർ ഒന്നും ഇല്ല. അവിടെ നിന്ന് വേറൊരു ഷോർട്ട് കട്ട് ഉണ്ട്, അവിടെ നിന്നുള്ള റൂട്ടായിരുന്നു ഗൂഗിൾ മാപ്സും കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഫ്രണ്ട് ഒരു ഇൻ്റർസെപ്റ്റർ പോകുന്നുണ്ടോ. ഇപ്പോൾ ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കണ്ടുള്ളൂ, ഇവിടുത്തെ ലോക്കൽ പുള്ളി പറഞ്ഞ് അവർ എന്താണ് ഫ്യൂൽ അടിച്ചിട്ടൊക്കെ പോകാനാണ് പറയുന്നത്. അപ്പോൾ അവർ ഞങ്ങളെ ഇവിടുത്തെ നിയറസ്റ്റ് ഫ്യൂൽ പമ്പ് വരെയൊക്കെ കൊണ്ടുപോകാം. പിന്നെ ഫുഡും കഴിച്ചിട്ടില്ല, ഫുഡും കഴിക്കണം.
പിന്നെ ഈ ഇൻ്റർസെപ്റ്ററിൽ ടയർ ഇവർ അപ്സൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഐ ഗെസ് AWൻ്റെ എക്സോസ്റ്റ് ആണെന്ന്. സൗണ്ട് ഭയങ്കര പ്രീമിയം എന്തായാലും. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ ഇൻ്റർസെപ്റ്റർ ഉണ്ട്, ഇഷ്ടം പോലെ. പിന്നെ നമുക്ക് ഡൽഹി കാണാൻ പറ്റാത്ത അത്ര ഇൻ്റർസെപ്റ്റർ ഇവിടെ ഉണ്ട്. ഇവിടെ കോമൺ ആയിട്ട് കണ്ട ബൈക്ക് ഇൻ്റർസെപ്റ്റർ, ബുള്ളറ്റ്, ഹിമാലയൻ, പിന്നെ പൾസർ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഡ്യൂക്കൊക്കെ പൊതുവേ ഞാൻ കണ്ടില്ല, ഇതുവരെ 1-2 കണ്ടുള്ളൂ. പക്ഷേ ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിനായിട്ട് കാണുന്ന ബൈക്സ്. മീൻസ് ഒരു അത്യാവശ്യം പവറൊക്കെ ഉള്ളത്. സോ ഗൈസ്, അങ്ങനെ ഇപ്പോൾ നമ്മൾ ഡനോൾട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് എല്ലാം കൂടി ഒരുമിച്ചായിരുന്നു. ഫ്യൂലും അടിച്ച് പിന്നെ ഈ റൂട്ടാണ് ആ 650 ഇൻ്റർസെപ്റ്റർ അവർ ഞാൻ പറഞ്ഞില്ലേ കണ്ടപ്പോൾ പറഞ്ഞു ഇവിടുത്തെ ലോക്കൽസ്. സോ ഇവിടുത്തെ വ്യൂ ഉണ്ടോ സീൻ. സോ അവർ പറഞ്ഞ റൂട്ട് ഇതായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞായിരുന്നു ഈ റോഡ് നേരമായിരിക്കും, അപ്പം നമ്മളെപ്പോഴും നമ്മുടെ സൈഡിൽ നിന്ന് കീപ്പ് ചെയ്യാൻ. ആൻഡ് കുറേ പ്രാവശ്യം വഴി തെറ്റി, കുറേ പ്രാവശ്യം എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുൾ കൺഫ്യൂഷൻ ആയിരുന്നു. കാരണം ഗൂഗിൾ മാപ്സ് ഒരു വഴി കാണിക്കുന്ന, ആൾക്കാർ പറയുന്ന വേറെ വഴി. സോ പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ഡിസൈഡ് ചെയ്ത് ഇവിടുത്തെ ലോക്കൽസ് പറയുന്ന വഴി തന്നെ എടുക്കാമെന്ന്. കാരണം അവർക്ക് ഇവിടുത്തെ ടെറീനും കാര്യങ്ങളൊക്കെ നമ്മളായിട്ട് നല്ലവണ്ണം അറിയാം. ഇപ്പോൾ വെറുതെ എന്തിനാണ് നമ്മളൊരു ഗൂഗിൾ മാപ്പ് പ്രിഫർ ചെയ്ത് വഴി തെറ്റി പോകുന്നത്. കൊള്ളാലോ, അടിപൊളി ഏരിയ ആണല്ലോ. അപ്പോൾ ഇതാണ് നമ്മൾ ഡനോൾട്ടിയിലേക്ക് പോകുന്ന റൂട്ട്. അയ്യോ, ആ റെഡ് ബ്രിഡ്ജിന് നമുക്ക് റൈറ്റ് എന്ന് വെച്ചാൽ ബ്രിഡ്ജ് പോകുന്ന ആ റൂട്ട്. അവിടെ നിന്ന് 3 ഡൈവേർഷൻ ഉണ്ട്. അതിൽ നിന്ന് 2 ഡൈവേർഷനിൽ നിന്ന് നമുക്ക് ഡനോൾട്ടിയിലേക്ക് എത്താം. പക്ഷേ ഇതാണ് എല്ലാവരും പ്രിഫർ ചെയ്യുന്ന ഒരു റൂട്ട്. അവിടെ നിന്നും വണ്ടി ഉണ്ടോ ഇങ്ങോട്ട്? സീനാണല്ലോ, പൊട്ടി നടക്കുന്ന റൂട്ടാണ്. പക്ഷെ കുഴപ്പമില്ല, കുറച്ച് പതിയെ ഇങ്ങനെ പോയാൽ മതി. ദുബാഡ അല്ല, ദുബ്ബട 5 കിലോമീറ്റർ. ഇവിടെ ഇഷ്ടംപോലെ സ്കൂളുണ്ട്, പക്ഷെ ആ സ്കൂളൊന്നും കാണാനില്ല. പിള്ളേരെ ഇഷ്ടംപോലെ ഇവിടെ കൂടുതലും ഗവൺമെൻറ് സ്കൂൾസാണ് ഉള്ളത്. കേന്ദ്ര വിദ്യാലയ പിന്നെ അങ്ങനത്തെ എന്താണ്ടൊക്കെ. പിന്നെ ഇവിടെ എല്ലാം പിള്ളേർ ഇങ്ങനെ 2 വീലറിലൊക്കെ നടക്കുന്നത്. ഐ മീൻ സ്കൂളിലെ പിള്ളേർ സ്കൂളിൽ പോകുന്നതൊക്കെ. ഇവിടുത്തെ ലോ ആൻഡ് ഓർഡർ എത്രത്തോളം സ്ട്രിക്റ്റ് ആണെന്ന് നമുക്കറിയത്തില്ല. പിന്നെ ഇവിടെ AI ക്യാമറാസ് വെച്ച് തുടങ്ങിയതാണ് കേട്ടെ. എന്ന് വെച്ചാൽ നാട്ടിലിപ്പോൾ AI ക്യാമറ വന്നിട്ടുണ്ടല്ലോ, ഹെൽമെറ്റ് ഇല്ലാണ്ട് പോയാലൊക്കെ ക്യാപ്ചർ ചെയ്യുന്ന സാധനം. അത് ഇവിടെ വന്നിട്ടുണ്ട്. കാരണം ഇവിടെ കൂടുതൽ പേരും അങ്ങനെയാണ് നടക്കുന്നത്. ബസ് ലിറ്റിൽ ഏഞ്ചൽ പബ്ലിക് സ്കൂൾ, റായ്പൂർ, ദേഹ്രാദൂൻ. ഓക്കെ.